അപ്പോൾ ചെറുപ്പം മുതലേ വീട്ടിലെല്ലാവരും സപ്പോർട്ടായിരുന്നു. ബ്രദേഴ്സ് ആയാലും ഫുട്ബോൾ ടച്ചിലെ ആയിരുന്നു, കോളേജ് ടീമൊക്കെ കളിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഇത് തന്നെ എന്താ അറിയില്ല, എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു വീട്ടിൽ നിന്ന്. പിന്നെ ഞാനിങ്ങനെ അവിടെ നിന്ന് കളിച്ച് നാട്ടിലിങ്ങനെ ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ലോക്കലൊക്കെ കളിച്ച് നടക്കുന്ന ടൈമാണ്. അപ്പോൾ ആൾക്കാരും വീട്ടുകാരായാലും നാട്ടുകാരായാലും എല്ലാവരും അത്യാവശ്യം ഒരു കളി ക്യാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്താലും ഒന്ന് സെറ്റായി വരും എന്നുള്ളതിൽ അങ്ങനെ നിൽക്കുന്നൊരു ടൈമാണ്. അപ്പോഴാണ് ഇവിടെ ലൂക്കൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അവിടെ ഇ എം ഐയിൽ ട്രയൽസ് വെച്ചത്. അത് ആഴ്ചയിൽ രണ്ട് ദിവസം ക്യാമ്പുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അതിൽ ഏട്ടൻ്റെ കോച്ചായിരുന്നു നവാസ് കോച്ച്. അപ്പോൾ അങ്ങനെ ഇതിൽ ഇങ്ങനെ ട്രയൽസ് പോയി, ട്രയൽസ് അറ്റൻഡ് ചെയ്തു. പിന്നെ ത്രൂ ഔട്ട് ലൂക്കൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ ആറാമത്തെ വർഷം കടക്കാൻ പോവാണ്. അപ്പോൾ ത്രൂ ഔട്ട് നമ്മളെ ആശുഗുരിനെ ഭയങ്കര ഫേവറേറ്റാണ്. അന്ന് റിലയൻസ് കപ്പിൽ അത് ക്വാർട്ടർ ഫൈനലാണ്. അപ്പോൾ അന്ന് ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പോൾ അന്ന് വിന്നയിൽ മസ്റ്റാണ്. അപ്പോൾ കാരണം നമ്മൾ അത്രയ്ക്കും പ്രാക്ടീസൊക്കെ ചെയ്തൊരു ടീമായിരുന്നു, ഫുള്ള് സെറ്റ് ടീമായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു ഗോള് കൺസീഡ് ചെയ്യേണ്ടി വന്നു. അന്ന് കളി കഴിയാൻ ഏകദേശം 5 to 6 minutes ഉള്ളൂ. അപ്പോൾ അന്ന് കംബാക്ക് ഗോളായിട്ട് രണ്ട് ഗോള് അടിച്ചതും പിന്നെ ആ ടൂർണമെൻറ്റിൽ ഏറ്റവും വലിയ ഇതായിരുന്നു ഏതെങ്കിലും ഒരു കളിയിൽ മാൻ ഓഫ് ദി മാച്ച് വിൻ ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു ഇതുപോലെ കളി മാൻ ഓഫ് ദി മാച്ച് വിൻ ചെയ്തു. പിന്നെ അവിടെ YSL ചാമ്പ്യൻസ് ആയത്, ഒരു ലോങ് ടൂർണമെൻറ്റ്, ഒരു ലോങ് ലീഗ് ചാമ്പ്യൻസ് ആയതും. പിന്നെ ഈ വർഷം ക്യാപ്പിലെ സീനറിൻ്റെ കൂടെ നല്ലൊരു അവസരവും ഒരു ഓപ്പണിംഗ് ഒരു ഡിബ്യൂട്ട് നടത്താൻ കഴിഞ്ഞു.